ഹായ് ഹലോ ആൻഡ് വെൽക്കം ടു മൈ ചാനൽ. ഇന്നിവിടെ ഫ്രൈഡേ രാവിലെയാണ്, മഴയൊക്കെയാണ്. ഹനയാണെങ്കിൽ മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുവാണ്. നല്ല സാൻഡ് സ്റ്റോമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ക്ലൈമറ്റൊക്കെ ഭയങ്കര മൂടിക്കെട്ടിയിരിക്കുവാണ്. എന്നാലും ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിക്കുവാണ്. ഐക്കയിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഹന്നയ്ക്കാണെങ്കിൽ ഔട്ടിംഗ് ഒക്കെ വളരെ ഇഷ്ടമാണ്. ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലുള്ള ഐക്കയിലാണ് പോയത്. ഐക്കയെ പറ്റി പറയുവാണെങ്കിൽ ഇതൊരു സ്വീഡിഷ് കമ്പനിയാണ്. വേൾഡ്സ് ലാർജസ്റ്റ് ഫർണിച്ചർ റീറ്റെയിൽ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാത്തരം ഫർണിച്ചർ, കിച്ചൺ ക്യാബിനറ്റ്സ്, കിച്ചൺ യൂട്ടൻസിൽസ്, കിഡ്സ് ഫർണിച്ചർ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഐക്യ ഫാമിലി കാർഡ് ഉണ്ടെങ്കിൽ ഒത്തിരി ഡിസ്കൗണ്ട്സും കിട്ടും. നമുക്ക് എൻട്രൻസിൽ തന്നെ ഒരു മെഷീൻ ഉണ്ട്, അതിൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഐക്യ ഫാമിലി കാർഡ് അപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഒരു ലിവിങ് റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്യണേണ്ട ഐഡിയാസൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടും. ഒരു ചെറിയ റൂം ആയിക്കോട്ടെ വലിയ റൂം ആയിക്കോട്ടെ, അവരതുപോലെ തന്നെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് അവരതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേബിൾ ആയിക്കോട്ടെ, സോഫ ആയിക്കോട്ടെ, ഷാൻഡിലിയേഴ്സ് ആയിക്കോട്ടെ, കേർട്ടൻസ് ആയിക്കോട്ടെ, വളരെ മനോഹരമായിട്ട് അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോർണർ സോഫാസ്, പലതരത്തിലുള്ള വാഷബിൾ സോഫാസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് അവിടെ. ഒത്തിരി വെറൈറ്റീസിലുള്ള സിംഗിൾ ചെയർസ് ഒക്കെ അവൈലബിൾ ആണ്. വെയ്റ്റ്ലെസ് ആയ ചെയർസ് ഒക്കെയാണിത്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കിച്ചൺസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിച്ചൺ ക്യാബിനറ്റ്സ്, കൗണ്ടർ ടോപ്സ് എല്ലാം നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഐക്യ ഫർണിച്ചേഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് തന്നെ അത് അസംബിൾ ചെയ്യാമെന്നുള്ളത്. അതിനുള്ള ഗൈഡ് ലൈൻസും അക്സസറീസും എല്ലാം നമുക്ക് ഫർണിച്ചർ ബോക്സ് തന്നെ ലഭ്യമാണ്. പിന്നെ നമുക്ക് ഫോൾഡബിൾ ആയിട്ടുള്ള സിംഗിൾ ബെഡെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ബെഡ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ ക്യാൻഡിൽ ഹോൾഡേഴ്സ്, കുറേ ഡെക്കർ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. രണ്ട് പേർക്ക് മുതൽ ഒരു വലിയ ഫാമിലിക്ക് വരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ സെറ്റ്സ് ഒക്കെ നല്ല വെറൈറ്റിയിൽ അവൈലബിൾ ആണ്. വുഡനിലുള്ളതും റെഡി ടു ഇൻസ്റ്റാൾ ആയിട്ടുള്ള ഒത്തിരി ഡൈനിങ് ടേബിൾ സെറ്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള കണ്ടെയ്നർ ഹോൾഡേഴ്സ് ഒക്കെ പല സൈസിലും അവൈലബിൾ ആണ്.
ഒരു ഓഫീസ് ഏരിയയും നന്നായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കബേർഡ്സ്, ടേബിൾ എല്ലാം അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഫേർണിച്ചേഴ്സ് സെൽഫ് അസംബ്ലിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റൂൾസും അക്സസറീസും ഒക്കെ ബോക്സിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്, ഓരോ ഫേർണിച്ചർ ബോക്സിലും. പിന്നെ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാം, അതിൽ ബെഡ്, ഡൈനിങ്, കിച്ചൺ, സോഫ എങ്ങനെ അറേഞ്ച് ചെയ്യാം എന്നും അത് വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി സോഫ കം ബെഡ്സും അവൈലബിൾ ആണ്. ഇവിടെ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും ഇങ്ങനത്തത്. കാരണം അത് നമുക്ക് സോഫയായിട്ടും ബെഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് കിഡ്സ് ഏരിയ ആണ്. കിഡ്സിൻ്റെ ബെഡ്റൂം, കബേർഡ്സ്, ടേബിള് എല്ലാം വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കളർഫുൾ തീമിലാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. കിഡ്സിന് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഐക്കയുടെ മറ്റൊരു പ്രത്യേകതയാണ് അതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ കാണുന്ന ഒരു ബിഗ് വെയർ ഹൗസ്. നമ്മൾ എടുക്കുന്ന ഫർണിച്ചറിൻ്റെയൊക്കെ ഡെലിവറി നമ്മളിവിടെ ഈ വെയർ ഹൗസിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ മാത്രമല്ല, ബില്ലിംഗ് കൗണ്ടറിൻ്റെ സൈഡിലായിട്ട് ഡീൽ ഓഫ് ദി ഡേ എന്ന് പറഞ്ഞ് കുറേ ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അവിടെ ഒത്തിരി ഡിസ്കൗണ്ടഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഐക്കയുടെ മറ്റൊരു അട്രാക്ഷനാണ് അവിടുത്തെ ഫുഡ് കോർട്ട്. ഇവിടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഡിഷസ് അവൈലബിൾ ആണ്. മാത്രമല്ല ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഫുഡും സെൽഫ് സർവീസാണ്. ഫുഡൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞ ശേഷം ലാസ്റ്റാണ് ബില്ലിംഗ് ഒക്കെ. ഒത്തിരി കേക്ക്സും മഫിൻസും പേസ്ട്രീസും സലാഡ്സും സാൻഡ്വിച്ചസും വെജിറ്റബിൾ ബോൾസ് മീറ്റ് ബോൾസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. കിഡ്സ് മീൽ ഉൾപ്പെടെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒട്ടും എക്സ്പെൻസീവ് ഒന്നുമല്ല, നമുക്ക് ബെയറബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവിടെ അവൈലബിലിറ്റി.